ഇന്നത്തെ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓട്ടോമൊബൈൽ എ സിയുടെ വയറിംഗ് സർക്യൂട്ടിനെ പറ്റിയാണ്. അപ്പോൾ അതിലുള്ള കമ്പോണൻസിനെ പറ്റി നമുക്ക് ആദ്യം നോക്കാം. ഇപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആ ഓട്ടോമൊബൈലിൻ്റെ ബാറ്ററിയാണ്. ഇപ്പോൾ വാഹനങ്ങളിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് 12 വോൾട്ട് DC ലെഡ് ആസിഡ് ബാറ്ററിയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ വാഹനത്തിൽ വയറിങ് ചെയ്യുമ്പോൾ ഈ ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ ആ വാഹനത്തിൻ്റെ ബോഡിയിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതാണ് നെഗറ്റീവ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞ സിമ്പിൾ കാണിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഫുൾ വയറിങ്ങിലെല്ലാം പോസിറ്റീവ് സപ്ലൈ ആണ് എല്ലാ കമ്പോണൻസിലൂടെയും കടന്നു പോകുന്നത്. അപ്പം നെഗറ്റീവ് സപ്ലൈ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് നമ്മൾ വാഹനത്തിൻ്റെ ആ ബോഡിയുമായിട്ട് കണക്ട് ചെയ്തെടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാറ്ററിയിൽ നിന്ന് ഇവിടുന്ന് ഇഗ്നീഷൻ സ്വിച്ച് എന്ന കണക്ഷനിലേക്ക് കൊടുത്തിരിക്കുന്നതാണ്. അപ്പം ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി താക്കോൽ വെച്ച് തിരിക്കുന്ന ആ സ്വിച്ചിനെയാണ് നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇഗ്നീഷൻ സ്വിച്ചിന് ശേഷം ഇത് പോകുന്നത് ഒരു ഫ്യൂസ് ബോക്സിലേക്കാണ്. അപ്പോൾ ഫ്യൂസ് ബോക്സ് സാധാരണയായിട്ട് ഫ്യൂസുകൾ ഉപയോഗിക്കുന്നത് ഒരു ഉപകരണത്തിൽ അതിൽ മാക്സിമം താങ്ങാവുന്ന അതിൽ കൂടുതൽ പവർ സപ്ലൈ വരുമ്പോൾ ആ ഫ്യൂസ് കട്ടായി ആ കമ്പോണൻറ്റിനെ നമുക്ക് ഡാമേജിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാധാരണയായിട്ട് ഫ്യൂസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാ ഉപകരണത്തിലും ഒരു ഫ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കണക്ഷൻസാണ് ഈ ഫ്യൂസ് ബോക്സിലുള്ളത്. അടുത്തതായിട്ട് AC പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരിക്കേണ്ടത് ഒരു ബ്ലോവർ ഫാനാണ്. അപ്പോൾ ഫ്യൂസ് ബോക്സിൽ നിന്ന് വരുന്ന കണക്ഷൻ ഈ ബ്ലോവർ മോട്ടറിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്ലോവറിൻ്റെ സ്വിച്ചും ഉണ്ടായിരിക്കും. അപ്പോൾ അത് രണ്ടുമാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഗ്നീഷൻ സ്വിച്ച് ഓണാക്കിയാൽ മാത്രമേ അതിൽ ബ്ലോവർ സ്റ്റാർട്ട് ആവൂ. അപ്പോൾ ആ സമയത്ത് ബ്ലോവർ സ്റ്റാർട്ടായെങ്കിൽ മാത്രമേ നമുക്ക് AC ഓണാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ബ്ലോവർ വർക്ക് ചെയ്തില്ലെങ്കിൽ AC സ്വിച്ച് ഓൺ ചെയ്താലും അത് വർക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബ്ലോവർ സ്വിച്ച് ഓണാക്കിയതിന് ശേഷം അതിൽ ഏതെങ്കിലും സ്പീഡ് സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ ഈ AC സ്വിച്ച് പ്രസ് ചെയ്താൽ അത് വർക്ക് ചെയ്തുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കണക്ഷൻ വരുന്നത് കാണാം. അപ്പോൾ ഇവിടുന്ന് 2 കണക്ഷനായിട്ട് സ്പ്ലിറ്റായിട്ട് പോകുന്നത് കാണാം. അതിൽ ഒരെണ്ണം AC റിലേയിലോട്ടും ഒരെണ്ണം AC സ്വിച്ചിലേക്കും പോകുന്നു. അപ്പോൾ AC സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ ഇവിടെ AC റിലേയുടെ ഒരു കോയിൽ എനർജൈസ് ആകുന്നത് കാണാം. അപ്പോൾ AC റിലേയുടെ ആ കോയിൽ കൊടുത്തിരിക്കുന്നത് ഈ വാട്ടർ ടെമ്പറേച്ചർ കട്ട് ഓഫ് റിലേയിലേക്കാണ്. അവിടുന്ന് വാട്ടർ ടെമ്പറേച്ചർ സ്വിച്ചിലേക്കും ഒരു VSB മൊഡ്യൂളിലേക്കും കണക്ട് ചെയ്തിരിക്കുന്നു. VSB മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ വാക്വം സ്വിച്ചിങ് വാൽവ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ അതിനുശേഷം അതേ വാട്ടർ ടെമ്പറേച്ചറിലെ കോണ്ടാക്റ്റിലൂടെ കടന്നതിന് ശേഷം ഹൈ പ്രഷർ സ്വിച്ചിലേക്കും ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ചിലേക്കും ഇത് കൊടുത്തിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ AC ഓണാക്കുന്ന സമയത്ത് ഒരു സിസ്റ്റത്തിലെ ഏറ്റവും ആദ്യത്തെ കമ്പോണൻറ്റ് ഓണാകേണ്ട കമ്പോണൻറ്റ് ലോ സൈഡിലെ കമ്പോണൻ്റ് ആണ്. അപ്പോൾ നേരത്തെ നോക്കിയപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഓൺ ആയത് ബ്ലോവർ ഫാനാണ്. അപ്പോൾ ബ്ലോവർ ഫാൻ ഒരു ലോ സൈഡിലെ കമ്പോണൻ്റ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓണാകേണ്ട കമ്പോണൻറ്റ് ഹൈ സൈഡിലെ കണ്ടൻസർ ഫാനാണ്. അപ്പോൾ ACയുടെ അനുബന്ധമായിട്ട് ഒരു കണ്ടൻസർ ഉണ്ടാകും. അപ്പോൾ ആ കണ്ടൻസറുമായി ബന്ധപ്പെട്ട് ഒരു കണ്ടൻസർ ഫാൻ ഉണ്ടാകും. അപ്പോൾ ആ കണ്ടൻസർ ഫാന് എനർജൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ AC സ്വിച്ച്, അത് കഴിഞ്ഞതിന് ശേഷം തെർമോസ്റ്റാറ്റ്. ഇപ്പോൾ തെർമോസ്റ്റാറ്റ് കഴിഞ്ഞിട്ട് നേരെ കണക്ഷൻ പോകുന്നത് ഈ കൂളിംഗ് ഫാൻ റിലേയിലായിരിക്കും. ഈ കൂളിംഗ് ഫാന് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ ഓട്ടോമൊബൈൽ ACയുടെ ആ കണ്ടൻസർ കോയിൽ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ മോട്ടറാണ് ഇവിടെ M എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് സപ്ലൈ ഇവിടെ വരുന്നു. ഇവിടുന്ന് വാഹനത്തിൻ്റെ ആ ബോഡിയിൽ നിന്ന് നെഗറ്റീവ് സപ്ലൈ എടുക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കിട്ടിക്കഴിയുമ്പോൾ ഈ കൂളിംഗ് മോട്ടർ ഓണാവും. അപ്പോൾ ഇനി അടുത്തത് ഓൺ ചെയ്യേണ്ടത് കംപ്രസറാണ്. പക്ഷേ നമ്മളൊരു ഓട്ടോമൊബൈൽ AC സിസ്റ്റത്തിൽ ഈ കംപ്രസറിനെയും വാഹനത്തിൻ്റെ എഞ്ചിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അതിൽ ഒരുപാട് കട്ടൗട്ട് സ്വിച്ചുകൾ ഉണ്ടാവും. അപ്പോൾ ഇതിൽ 3-4 കട്ടൗട്ട് സ്വിച്ചുകൾ കാണാം. അതിലൊന്ന് വാട്ടർ ടെമ്പറേച്ചർ കട്ടൗട്ട് സ്വിച്ച്, കൂടാതെ വാക്വം സ്വിച്ചിങ് വാൽവ്, ടെമ്പറേച്ചർ കട്ടൗട്ട് റിലേ, ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ച്, ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ച്. ഈ വാട്ടർ ടെമ്പറേച്ചർ കട്ട് റിലേ എന്ന് പറയുന്ന കമ്പോണൻ്റ് ഓണാകുന്നത് നമ്മളിപ്പം ഒരു വാഹനം അതിൻ്റെ പൂർണ്ണ കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ വാഹനത്തിൻ്റെ എഞ്ചിനിലേക്കുള്ള ലോഡ് കൂടുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ AC പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ സാധാരണയായിട്ടും എൻജിൻ ഓവർ ഹീറ്റ് ആകുകയും അത് ആ സിസ്റ്റത്തിന് ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത്
നമ്മൾ എ സി ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ എ സി ഓഫ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ വാട്ടർ ടെമ്പറേച്ചർ കട്ട് റിലേ. ഇതിൽ ഒരു ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് എന്ന് പറയുന്ന കമ്പോണൻറ്റ് നമ്മൾ നേരത്തെ നോക്കിയിട്ടുള്ളതാണ്. ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് ഉപയോഗിക്കുന്നത് ഒരു വാഹനത്തിൻ്റെ ഹൈ സൈഡിലെ പ്രഷർ ഒരു പരിധിയിൽ കൂടുതൽ കൂടുകയാണെങ്കിൽ ആ സമയത്ത് ആ സിസ്റ്റത്തിലെ കംപ്രസർ കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ച് ഒരു സിസ്റ്റത്തിൻ്റെ ലോ സൈഡിലെ പ്രഷർ ഒരു പരിധിയിൽ കൂടുതൽ കുറയുകയാണെങ്കിൽ ആ സമയത്ത് ആ എഞ്ചിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ച്. അതായത് ഹൈ പ്രഷർ കട്ടൗട്ട് സ്വിച്ചിൽ പ്രഷർ കൂടുമ്പോഴാണ് കട്ട് ഓഫ് ആകുക, ലോ പ്രഷർ കട്ടൗട്ട് സ്വിച്ചിൽ ഒരു പരിധിയിൽ കൂടുതൽ പ്രഷർ കുറയുമ്പോഴാണ് കട്ട് ഓഫ് ആകുക. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത് കംപ്രസറിലെ മാഗ്നറ്റിക് ക്ലച്ചിലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് കട്ട് ഓഫ് ആകുകയാണെങ്കിൽ ആ സമയത്ത് ഓഫ് ആകുന്ന ഈ മാഗ്നറ്റിക് ക്ലച്ച് ആയിരിക്കും ഓഫ് ആകുക. അപ്പോൾ മാഗ്നറ്റിക് ക്ലച്ചാണ് നമ്മുടെ കംപ്രസറും കൂടാതെ ആ സിസ്റ്റത്തിലെ എൻജിനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വാട്ടർ ടെമ്പറേച്ചർ സ്വിച്ച് കട്ട് ഓഫ് ആകുകയാണെങ്കിൽ അതേ സമയത്ത് ആ കണക്ഷൻ തന്നെയാണ് മാഗ്നറ്റിക് ക്ലച്ചിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ക്ലച്ചിലേക്കുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. അതുപോലെ തന്നെ റേഡിയേറ്റർ ഫാൻ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും ഈ റിലേ കട്ട് ഓഫ് ആവും. ആ സമയത്ത് നമ്മൾ എ സി സ്വിച്ച് ഓൺ ആക്കിയാലും ഈ കമ്പോണൻറ്റ് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാ കമ്പോണൻറ്റും ഇൻ്റർ കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ സാധാരണയായിട്ട് ഒരു വാഹനത്തിൽ ക്ലച്ച് ഉപയോഗിക്കുന്നത് എൻജിൻ്റെ ഗിയർ ബോക്സും എൻജിനുമായിട്ട് കണക്ട് ചെയ്യാനും ഡിസ്കണക്ട് ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ സാധാരണയായിട്ട് ക്ലച്ച് ഉപയോഗിക്കുന്നത്. പക്ഷേ ഓട്ടോമൊബൈൽ എ സി സിസ്റ്റത്തിൽ മാഗ്നറ്റിക് ക്ലച്ച് ഉപയോഗിക്കുന്നത് ആ വാഹനത്തിൻ്റെ എൻജിനും എ സിയുടെ കംപ്രസറും തമ്മിൽ കണക്ട് ചെയ്യാനും ഡിസ്കണക്ട് ചെയ്യാനും വേണ്ടിയാണ് മാഗ്നറ്റിക് ക്ലച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വരച്ചിരിക്കുന്നത് ഓട്ടോമൊബൈൽ എ സി സിസ്റ്റത്തിലെ ഒരു സ്വാഷ് പ്ലേറ്റ് കംപ്രസറിൻ്റെ ക്രോസ് സെക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വരച്ചിരിക്കുന്നതാണ് കംപ്രസർ ഹൗസിങ്. കംപ്രസർ ഹൗസിങ് എന്ന് പറഞ്ഞാൽ കംപ്രസറിൻ്റെ ഔട്ടർ കവറാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഇത് വരച്ചിരിക്കുന്നത് ബെൽറ്റ് പുള്ളി വിത്ത് ബെയറിങ്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഒരു ഓട്ടോമൊബൈൽ എ സി സിസ്റ്റത്തിലെ കംപ്രസർ ബെൽറ്റ് വഴിയാണ് നമ്മൾ വണ്ടിയുടെ എഞ്ചിനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ബെൽറ്റ് വഴി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുള്ളി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കംപ്രസറിൻ്റെ ഷാഫ്റ്റ് ഈ പുള്ളിയുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൂടാതെ ഇവിടെ ഒരു സ്പ്രിംഗ് പ്ലേറ്റ് വിത്ത് ഹബ്ബ് എന്ന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്പ്രിംഗ് പ്ലേറ്റ് ഈ ഓട്ടോമൊബൈൽ എ സി സിസ്റ്റത്തിലെ ഈ മാഗ്നറ്റിക് കോയിലുമായിട്ട് ചേർന്നിട്ടാണ് ഈ കംപ്രസറുമായിട്ട് കണക്ട് ചെയ്യുകയും ഡിസ്കണക്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രോസ് സെക്ഷനിൽ വരച്ചിട്ടുണ്ട് ഇവിടെ ഒരു മാഗ്നറ്റിക് കോയിൽ എന്ന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പുള്ളിയുടെ അകത്താണ് ഈ മാഗ്നറ്റിക് കോയിൽ വരച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇതിൻ്റെ താഴെയുള്ള ഈ പടം ഇതിൻ്റെ ക്രോസ് സെക്ഷനാണ്. അപ്പോൾ ഈ പുള്ളിയുടെ അകത്ത് ഈ വൈൻഡിങ് ഉണ്ട്. അപ്പോൾ ആ വൈൻഡിങ് ആണ് ഇവിടെ വരച്ചിരിക്കുന്നത്. ഇതേ വൈൻഡിങ് തന്നെ ഇതിൻ്റെ അകത്തുണ്ട്, പക്ഷേ അത് വരച്ചിട്ടില്ല. അപ്പോൾ വൈൻഡിങ് ആണ് ആ വരച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ വരച്ചിരിക്കുന്ന കമ്പോണൻറ്റ് ആ കംപ്രസറിൻ്റെ ബോൾ ബെയറിംഗ് ആണ്. ഈ ബോൾ ബെയറിംഗ് ഉപയോഗിക്കുന്നത് ഈ കംപ്രസറിൻ്റെ പുള്ളിയുടെ ഫ്രിക്ഷൻ, ഷാഫ്റ്റുമായിട്ടുള്ള ഫ്രിക്ഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോൾ ബെയറിംഗ് ഉപയോഗിക്കുന്നത്. സാധാരണ ഒരു വണ്ടിയുടെ എൻജിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ സമയത്ത് നോർമലി എ സി ഓഫ് ആയിരിക്കും. അപ്പോൾ ഈ കംപ്രസറിൽ വരുന്ന മാറ്റം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പം എ സി ഓഫായിരിക്കുന്ന സമയത്ത് ഈ ബെൽറ്റ് പുള്ളി എന്ന് പറയുന്ന ഈ കമ്പോണൻറ്റും സ്പ്രിംഗ് പ്ലേറ്റ് എന്ന് പറയുന്ന ഈ കമ്പോണൻറ്റും കുറച്ച് ഡിസ്റ്റൻസിലായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ്. അപ്പം നമ്മൾ എ സി ഓൺ ആക്കുന്നതിന് മുമ്പ് ഈ സ്പ്രിംഗ് പ്ലേറ്റും ഈ ബെൽറ്റ് പുള്ളിയും തമ്മിലുള്ള ഒരു ചെറിയ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഇവിടെയും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്പ്രിംഗ് പ്ലേറ്റും കൂടാതെ ഈ ബെൽറ്റ് പുള്ളിയും കൂടി ചേർന്നാൽ മാത്രമേ ഈ കംപ്രസറിൻ്റെ ഷാഫ്റ്റ് കറങ്ങുകയുള്ളൂ. അതായത് ഈ കംപ്രസറിൻ്റെ ഷാഫ്റ്റ് കറങ്ങണമെങ്കിൽ ഈ ബെൽറ്റ് പുള്ളിയും ഈ സ്പ്രിംഗ് പ്ലേറ്റും ഒരുമിച്ച് റൊട്ടേറ്റ് ചെയ്താൽ മാത്രമേ ഷാഫ്റ്റ് കറങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്പ്രിംഗ് പ്ലേറ്റിനെ ഇതിനോട് അറ്റാച്ച് ചെയ്യുന്നത് ഈ മാഗ്നറ്റിക് കോയിലിൽ നിന്ന് വരുന്ന മാഗ്നറ്റിക് ഫോഴ്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ കംപ്രസർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് എ സി ഓൺ ആകുമ്പോൾ ഈ മാഗ്നറ്റിക് കോയിലാണ് എനർജൈസ് ചെയ്യുന്നത്. അപ്പോൾ മാഗ്നറ്റിക് കോയിൽ എനർജൈസ് ചെയ്യുമ്പോൾ ഈ സ്പ്രിംഗ് പ്ലേറ്റ് എന്ന് പറയുന്ന കമ്പോണൻറ്റ് ഈ ബെൽറ്റ് പുള്ളിയോട് അടുത്ത് ചേരുകയും, അപ്പോൾ ഇവിടെ ഡോട്ടഡ് ആയിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത് ചേരുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കമ്പോണൻറ്റും ഒരുമിച്ചാവും. അപ്പോൾ നമ്മൾ ഈ പുള്ളി കണക്ട് ചെയ്യുന്നത് വണ്ടിയുടെ ആ എഞ്ചിനിലേക്കാണ്. അപ്പോൾ ആ റൊട്ടേഷൻ തന്നെ ഈ കംപ്രസർ ഷാഫ്റ്റിലേക്ക് വരികയും അപ്പോഴാണ് കംപ്രസർ ശരിക്കും വർക്ക് ചെയ്യാൻ ആരംഭിക്കുന്നത്. ഇനി എ സി ഓഫ് ആകുന്ന സമയത്ത്
ഈ മാഗ്നറ്റിക് കോയിലോട്ടുള്ള പവർ സപ്ലൈ നമ്മൾ കട്ട് ചെയ്യുന്നു. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനെ അട്രാക്റ്റ് ചെയ്തിരുന്ന ആ മാഗ്നറ്റിക് ഫോഴ്സ് നിൽക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഈ സ്പ്രിംഗ് പ്ലേറ്റ് എന്ന് പറയുന്ന കമ്പോണൻറ്റ് അത് നേരത്തെ ഉണ്ടായിരുന്ന പൊസിഷനിലേക്ക് വരികയും ആ സമയത്ത് പുള്ളി മാത്രം റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഈ പുള്ളി മാത്രം റൊട്ടേറ്റ് ചെയ്യുന്ന ആ മോഷനെ ഫ്രീ വീലിംഗ് എന്നാണ് പറയുന്നത്.